ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ നോക്കൂ. ഹരേ കൃഷ്ണ ലൈവ് ഉണ്ടല്ലോ അല്ലെ? ഹരേ കൃഷ്ണ. തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീ ചൈതന്യ മനോഭിഷ്ടം സ്ഥാപിതം മേന ഭൂതലേ സ്വയം രൂപ കഥാമഹ്യം ദദാന്തി സപദാന്തികം വന്ദേഹം ശ്രീഗുരു ശ്രീയുതാപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സാഗര രഘുനാഥാനിതം താം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം ശ്രീകൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഗണലളിത ശ്രീവിശാഖാനിതം ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ വാഞ്ചാകൽപതരൂപ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമി ഇതി നാമിനി നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി ആചാര്യദേശധാരിണി നാരായണം നമസ്കൃഭ്യാം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരേ അഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതിർ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികി. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമി ഇതി നാമിനി നമസ്തേ സാര നമാചാര്യപാദായ നിതായ കൃപപ്രദായിനേ കൗരകഥാദാമദായ നഗരഗ്രാമധാരിണേ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീരാധാ ഗോവിന്ദ് ടെമ്പിളിന്റെ കീഴിലുള്ള ഭാഗവതം പഠനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ 17ാമത്തെ ശ്ലോകത്തിലാണ് പറഞ്ഞുകൊണ്ടിരുന്നത് അല്ലെ? ഹരേ കൃഷ്ണ. എല്ലാവരും മ്യൂട്ടിലിരിക്കണം കേട്ടോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇവിടെ എന്താ നമ്മൾ പറഞ്ഞിരുന്നത്? കനിഷ്ഠാധികാരി, മധ്യമാധികാരി, ഉത്തമാധികാരി, ഇവരെ പറ്റിയിട്ടാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് അല്ലെ? കനിഷ്ഠാധികാരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അമ്പലത്തിൽ പോവുക എന്നുള്ള ലെവലിലാണ് അവരുണ്ടാവുള്ളൂ. മറ്റേതാണെന്നില്ല. മധ്യമാധികാരിയുടെ ഗുണങ്ങൾ എന്തൊക്കെയാണ്? ആർക്കെങ്കിലും പറയാനായിട്ട് സാധിക്കുമോ? ആർക്കെങ്കിലും പറയാൻ സാധിക്കുമോ? മധ്യമാധികാരിയും കനിഷ്ഠാധികാരിയും തമ്മിലുള്ള വ്യത്യാസം എന്താ? ഇഷ്ടാധികാരികള് മനസ്സുകൊണ്ട് മാത്രം പ്രാർത്ഥിക്കുന്ന, ജപിച്ച വിഗ്രഹങ്ങളിൽ മാത്രം ആരാധിക്കുന്നവര്. മധ്യമാധികാരികൾ എന്ന് പറഞ്ഞാല് പ്രണാമം ചെയ്തുകൊണ്ട് നമ്മളെ ദീക്ഷ സ്വീകരിച്ച് ചെയ്യുന്നവരല്ലേ, അവരാണ് മധ്യമാധികാരി. ഉത്തമാധികാരിയാണ് സേവനം ചെയ്തുകൊണ്ട് നമ്മൾ ആരാധിക്കുന്നത്. അതായത് നമ്മള് ഓരോ നല്ല കാര്യങ്ങൾ ചെയ്തു കൊടുത്തിട്ടും അതായത് നല്ല കാര്യങ്ങൾ നമ്മള് സേവനം കൂടെ ചെയ്തുകൊണ്ട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ അങ്ങനെയാണ്. പ്രണാമം ചെയ്തുകൊണ്ട് ആരാധിക്കുന്നവര്. അതാണ്. നമ്മളൊരു അമ്പലത്തിൽ പോയാൽ മതി, നല്ല ലെവലിലുള്ള ആൾക്കാരുണ്ടല്ലോ, അങ്ങനത്തെ ആൾക്കാരാണ് കനിഷ്ഠാധികാരി. നമ്മൾ അധികം പേരും അങ്ങനെ തന്നെ ഉണ്ടായിരുന്നു ഇതുവരെയ്ക്കും. അങ്ങനത്തെ ആ ഒരു ഇതാണ്. നമ്മൾ നമ്മുടെ ആവശ്യങ്ങൾ ഭഗവാനോട് പറയുന്നു. ഭഗവാൻ എന്താ പറയാ, ഒരു ഡിസൈർ ഫുൾഫില്ലിംഗ് ട്രീ എന്ന് പറയും. നമ്മൾക്ക് ആഗ്രഹങ്ങൾക്ക് സാധിച്ചു തരാനുള്ള ഒരാള് എന്നുള്ള ലെവലിൽ ഭഗവാനെ കാണുകയാണ് ചെയ്യുന്നത് നമ്മള്. അപ്പൊ ഭഗവാനോട് നമ്മുടെ ഇഷ്ടം എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? നമ്മളുടെ ആ രീതിയിൽ കാണുന്ന ആൾക്കാരാണ് കനിഷ്ഠാധികാരി എന്ന് പറയുന്നത്. മധ്യമാധികാരി എന്ന് പറയുമ്പോൾ എന്താണെന്നുണ്ടെങ്കിൽ അവിടെ ഭഗവാനിൽ കുറച്ച് വിശ്വാസമാണ്. നമ്മൾ ഭഗവാന്റെ ഒരു അംശമാണെന്നുള്ള ബോധം അവർക്കുണ്ട്. അതുപോലെ തന്നെ അവർക്ക് ആ വ്യത്യാസം അറിയാം. എന്താണെന്നുണ്ടെങ്കിൽ ഇപ്പൊ അവരാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ വിശ്വാസമില്ലാത്ത ഒരാളാണെന്ന് വെച്ചോളൂ, ഭഗവാന് വിശ്വാസമില്ലാത്ത ഒരാളെ കാണുകയാണെന്നുണ്ടെങ്കിൽ അവരെ അകറ്റി നിർത്തും. അവരടുത്ത് അധികം കൂട്ടുകൂടാനായിട്ട് പോവില്ല.
മധ്യമാധികാരി എന്ന് പറഞ്ഞു കഴിഞ്ഞാല്. അതുപോലെ തന്നെ അതുപോലെ അവര് തന്നെ പോലെ ഭഗവാനെ ആരാധിക്കുന്ന ആൾക്കാരാണ്, ഭഗവാന്റെ വിശ്വാസമുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവരുമായിട്ട് സമ്പർക്കം പുലർത്താനായിട്ട്, ഭക്തന്മാരുമായിട്ട് സമ്പർക്കം പുലർത്താനായിട്ട് അവർ ശ്രമിക്കും എപ്പോഴും. അതുപോലെ അവരെക്കാൾ സീനിയർ ആയിട്ടുള്ള ആൾക്കാർ, ഇപ്പൊ ഉത്തമാധികാരിമാരത്തെ ആൾക്കാരുണ്ടല്ലോ, ആചാര്യന്മാരൊക്കെ, അവരെ കണ്ടു കഴിഞ്ഞാൽ അവർ നമസ്കരിക്കും, അവരെ ഭഗവാനെ പോലെ കാണും. ഇതൊക്കെയാണ് അവരുടെ ഗുണങ്ങൾ എന്ന് പറയുന്നത്. അപ്പം അവർക്ക് ശാസ്ത്രങ്ങളെ പറ്റിയിട്ട് പൂർണ്ണമായി അറിവുണ്ടാവുമെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല. എന്നാലും അവർ ഒരുമാതിരി ശാസ്ത്രങ്ങൾ പഠിക്കാനും തന്റെ ഉത്തമാധികാരിയായിട്ടുള്ള ആചാര്യന്മാരിൽ നിന്ന് പഠിച്ചുകൊണ്ട് ആ ഒരു ലെവലിലേക്ക് എത്താനും അവർ ശ്രമിച്ചുകൊണ്ടിരിക്കും. അപ്പൊ ഒരു മധ്യമാധികാരി ലെവലിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരിക്കലും അതിന് താഴെ പോവില്ല എന്നുള്ളതാണ്. ഒരു ഭക്തൻ എന്നുള്ള ലെവലിലേക്ക് അവര് രജിസ്റ്റർ ആയി കഴിയും. അതായത് ഭഗവാൻ അവരെ ഇഷ്ടമായിരിക്കും എന്നുള്ള ലെവലിലേക്ക് അവർ എത്തിക്കഴിഞ്ഞിട്ടുണ്ടാവും. ഉത്തമാധികാരി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അതിന് മേലെ ഭാവ പ്രേമ എന്നുള്ള ഒരു സ്റ്റേജ് ആൾക്കാരാണ് ഉത്തമാധികാരി എന്ന് ഭഗവാനെ കാണുന്നു. ഏത് ശ്ലോകാണ് അത്? എല്ലാവരെയും ഒരേമാതിരി കാണുന്നു എന്ന് പറഞ്ഞ ശ്ലോകം ഏതാ ഭഗവത്ഗീതയുടെ? ആരെങ്കിലും പറയൂ. ഹരേ കൃഷ്ണ. വിദ്യാവിനയ സമ്പന്നേ വിദ്യാവിനയ ബ്രാഹ്മണേ സമദർശനത, എല്ലാത്തിനെയും ഭഗവാനെയാണ് അവർ കാണുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്കൊരു നായിയും ആനയും ബ്രാഹ്മണനായാലും ആരും തമ്മിൽ വ്യത്യാസമില്ല. അതുപോലെ ചണ്ടാളനായാലും വ്യത്യാസമില്ല, അല്ലേ? അപ്പൊ അവർ എന്തുകൊണ്ടാണ് എല്ലാവരിലും അവരെ ആരെ കാണുന്നത്? ഭഗവാനെ കാണുന്നത്. ആ ആൾക്കാരാണ് വളരെ അറിവുള്ള ജാതി മതം നില സ്ഥാനമൊന്നും നോക്കാതെ സമദർശനത്തോടെ പെരുമാറും. അതുകൊണ്ട് തന്നെ അപ്പൊ എപ്പോഴും ഒരു ടീച്ചർ എന്നുള്ള ലെവലിൽ വരുമ്പോ, ഒരു ഉത്തമാധികാരിയാണ് ടീച്ചർ എന്നുണ്ടെങ്കിലും അവർ മധ്യമാധികാരിയുടെ ലെവലിൽ വന്നിട്ട് വേണം പഠിപ്പിക്കാൻ എന്ന് പറയും. കാരണം എന്താണ്? തെറ്റും ശരിയും പറഞ്ഞു കൊടുക്കണം എന്നുണ്ടെങ്കിൽ എന്തറിയണം? വേണ്ടാത്ത ആൾക്കാരെ മാറ്റി നിർത്താൻ അറിയണം, വേണ്ട ആൾക്കാരെ അടുത്ത് നിർത്താൻ അറിയണം, അല്ലെ? പക്ഷെ ഉത്തമാധികാരി ലെവലിൽ വരുമ്പോ എന്താണ്? അവർക്ക് ആർക്കും വ്യത്യാസമില്ല, എല്ലാവരെയും ഭഗവാനാണ്. ഞാനാണ് ഏറ്റവും താഴ്ന്നത്, ഞാൻ ജഗായി മതൈമാരിമാര് ആണ് എന്നുള്ള ഒരു ലെവലിലാണ് ഉത്തമാധികാരി കാണുക. അപ്പൊ ഉത്തമാധികാരി ലെവലെത്തിയ ആൾക്കാര് മധ്യമാധികാരി ലെവൽ വന്നിട്ടാണ് ഒരു ടീച്ചർ എന്ന് പറയുമ്പോൾ എപ്പോഴും മധ്യമാധികാരിയുടെ ലെവലിലാണ് പഠിപ്പിക്കുന്നത്. അങ്ങനെയാണ് പറയുക കേട്ടോ. ഇപ്പൊ നമ്മളിപ്പോ ഇങ്ങനെ നമ്മൾ ക്ലാസ് എടുക്കുന്ന ക്ലാസ് അല്ല ഉദ്ദേശിക്കുന്നത് കേട്ടോ. നമ്മളൊക്കെ എല്ലാവരും കനിഷ്ഠാധികാരികളാണ്. എല്ലാവരും നമ്മൾ ഒരുമിച്ച് ശ്രമിക്കുകയാണ് നമ്മൾ പഠിക്കാനായിട്ട്. പക്ഷെ നമ്മുടെ ആചാര്യന്മാരെന്നൊക്കെ പറയുമല്ലോ, അപ്പൊ ആ ഒരു ലെവലിലുള്ള ആൾക്കാരാകുമ്പോൾ അവര് അധികവും ഉത്തമാധികാരി ആണെങ്കിലും മധ്യമാധികാരിയുടെ ലെവലിൽ ഇരുന്നിട്ടാണ് അവർ പഠിപ്പിക്കുക എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. ഇതിപ്പോ ഏകദേശം മനസ്സിലായില്ലേ? അപ്പൊ ഇനി ജന്മമെടുക്കയാൽ യുധിഷ്ഠിരൻ ഭാഗ അഥവാ ഭാഗ്യവാന്മാരിൽ ശ്രേഷ്ഠൻ എന്ന് അഭിസംബോധന ചെയ്തിരിക്കുന്നു. അപ്പൊ ആരാണ് പരീക്ഷിതിനെ പോലുള്ള? പരീക്ഷിതിന് ഒരു ശുദ്ധ ഭക്തനാണെന്ന് ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. പിന്നെ ആരെ കുലത്തിലാണ് ജനിച്ചിട്ടുള്ളത്? യുധിഷ്ഠിരന്റെ ഇതായിട്ടാണ് വരുന്നത്, അല്ലെ? അവരുടെ പരമ്പരയിലാണ് വന്നിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് ഒരു ഭാഗ്യവാന്മാരാണ്. കാരണം എന്താണ്? അവരെല്ലാവരും ശുദ്ധഭക്തന്മാരായിരുന്നു, അല്ലെ? ഇപ്പം അവരുടെ മുത്തച്ഛന്മാരെല്ലാരും ഇപ്പൊ ഈ 5 പാണ്ഡവന്മാരെന്ന് പറയുമ്പോൾ ഈ പരീക്ഷത്തിന്റെ മുത്തച്ഛന്മാരുടെ സ്ഥാനത്താണല്ലോ വരുന്നത്. അപ്പം അവരെല്ലാവരും ശുദ്ധഭക്തന്മാരാണ്. അപ്പൊ അങ്ങനെ ശുദ്ധഭക്തന്മാരുടെ കുലത്തിൽ ജനിക്കുന്നത് തന്നെ ഒരു ഭാഗ്യമാണ് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഒന്നാം തരം ഭക്തന്റെ ജനനത്താൽ ആ കുലത്തിലെ കഴിഞ്ഞു പോയവരും ഇപ്പോഴുള്ളവരും വരാൻ പോകുന്നവരുമായ 100 തലമുറകൾക്ക് ഭഗവത് കൃപയാൽ മോക്ഷം കിട്ടുന്നു. അപ്പൊ ഇതിന്റെ ഇത് കണ്ടോ? ഒരു ശുദ്ധ ഭക്തനായി കഴിഞ്ഞാൽ ഗുണം എന്താണ്? എത്രയോ 100 തലമുറകൾക്ക് മോക്ഷം കിട്ടും എന്നാണ്. നമ്മള് പ്രഹ്ലാദന്റെ അടുത്ത് എന്താ പറഞ്ഞത്? പ്രഹ്ലാദന് അനുഗ്രഹം കൊടുക്കും, അല്ലെ? നരസിംഹമൂർത്തിയായിട്ട് വന്നിട്ട് ഭഗവാൻ. അപ്പൊ എന്താണ് റിക്വസ്റ്റ് ചെയ്യുന്നത് പ്രഹ്ലാദൻ? എന്താ റിക്വസ്റ്റ് ചെയ്തത്? ഹരേ കൃഷ്ണ. എന്താ റിക്വസ്റ്റ് ചെയ്ത് അറിയോ ആർക്കെങ്കിലും? ഹരേ കൃഷ്ണ. പിതാവിനോട് ക്ഷമിക്കണമെന്നല്ല. ആദ്യം അമ്മയ്ക്ക് ഇത് പറയും, പിന്നെ പിതാവിനോട് ക്ഷമിക്കണം എന്ന് പറയുമ്പോ ഭഗവാൻ പറയാണ്, നീ ഒരു ശുദ്ധഭക്തനായതുകൊണ്ട്, നീ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനായതുകൊണ്ട് നിന്റെ 21 തലമുറയ്ക്ക് മോക്ഷമാണ്. അപ്പൊ തീർച്ചയായിട്ടും അച്ഛനൊക്കെ അതിൽ വരും, അല്ലേ? അപ്പൊ 21 തലമുറയ്ക്കാണ്. അപ്പൊ ഇത്രയും എന്താണ് അധപ്പതിച്ച് നടന്ന, അത്രയും ക്രൂരനായിരുന്ന ഒരു ഹിരണ്യകശിപു എന്ന രാക്ഷസന് പോലും ഈ പ്രഹ്ലാദന്റെ ശുദ്ധഭക്തി കൊണ്ട് ആ ഒരു അനുഗ്രഹം കിട്ടിയിട്ടുണ്ടെങ്കിൽ, മോക്ഷം കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് ട്രൈ ചെയ്യുന്നത്. അപ്പൊ നമ്മൾക്ക് മനസ്സിലാക്കണം എന്താണ്? നമ്മുടെ ഭർത്താവിന് വേണ്ടിയിട്ടോ, നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ടോ, നമ്മുടെ അടുത്ത തലമുറയ്ക്ക് വേണ്ടിയിട്ടോ നമ്മൾ ചെയ്യേണ്ട ഏറ്റവും വലിയ കാര്യം എന്താണ്? പണം സമ്പാദിച്ചു വെച്ച് അവരെ ഏറ്റവും സുഖ സൗകര്യത്തിൽ ഇരുത്തുക എന്നുള്ളതല്ല.
അവർക്കൊരു മോക്ഷം ലഭിക്കുന്ന രീതിയിൽ നമ്മളുടെ ഈ ഭക്തി യുദ്ധ സേവനങ്ങൾ കൊണ്ട് ഈ ഹരേകൃഷ്ണ മന്ത്രം ജപിക്കുന്നത് കൊണ്ട് മോക്ഷം കിട്ടാൻ പോകുന്നത് അവർക്കും കൂടിയാണ്, അവർക്കും കൂടി ചേർത്തിട്ടാണ് കിട്ടുന്നത്. അപ്പൊ ഒരു അമ്മ എന്നുള്ള നിലയില്, ഒരു അച്ഛൻ എന്നുള്ള നിലയില് നമ്മൾക്ക് അടുത്ത തലമുറയ്ക്ക് വേണ്ടി ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത് എന്താണ്? ഒരു ഭഗവത് ഭക്തനായി തീരുക എന്നുള്ളതാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അതാണ് ഏറ്റവും വലിയ സ്വത്ത് നമ്മൾക്ക് അവർക്ക് കൊടുക്കാനുള്ളത്. അയാൾ കലർപ്പെട്ട ഭഗവത് ഭക്തനായി തീരുക കൊണ്ട് മാത്രം തന്റെ കുടുംബത്തിന് ഏറ്റവും വലിയ നന്മ ചെയ്യുന്നു. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകമാണ് കേട്ടോ, ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ശ്ലോകം 18. ശ്രീരാജോവാച ചൊല്ലിക്കോളൂ. രാജർഷീൻ പുണ്യശ്ലോകാൻ മഹാത്മനഃ അനുവർത്തിത സ്യുദ്ധ്യശസ സാധുപാദേന സത്തമാഃ ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീരാജ, സർവപ്രകാരത്തിലും ഉത്തമനായ രാജാവ്, മഹാരാജാവ് യുധിഷ്ഠിരൻ. ഉവാച പറഞ്ഞു, അഭി ഏതായാലും, ഏഷഹ ഈ സ്യാൻ വംശം, രാജർഷീൻ രാജർഷികളുടെ, പുണ്യശ്ലോകാൻ നാമധേയത്താൽ തന്നെ ധർമ്മിഷ്ഠരായ, മഹാ ആത്മനഹ എല്ലാ ശ്രേഷ്ഠാത്മാക്കളും, അനുവർത്തി സ്വിത്ത് അപ്രകാരമായി തീരുമോ, യശസ നേട്ടങ്ങളാൽ, സാധുവാദേന മഹാത്മ്യത്താൽ, സത്തമാഹ അല്ലയോ ശ്രേഷ്ഠാത്മാക്കളെ. വിവർത്തനം. ശ്രീലപ്രപാദിക്ക് ജയ്. സർവ സദ്ഗുണവാനായ രാജാവ് യുധിഷ്ഠിരൻ ആരാഞ്ഞു, അല്ലയോ മഹാത്മാക്കളെ, ഈ മഹത്തായ രാജവംശത്തിൽ ജനിച്ച മറ്റുള്ളവരെ പോലെ തന്നെ ഇവനും രാജർഷിയും നാമധേയത്താൽ തന്നെ പുണ്യവാനും തന്റെ നേട്ടങ്ങളാൽ പ്രശസ്തനും മഹനീയനും ആയിത്തീരുമോ. അപ്പൊ ചോദിക്കുകയാണ്, അപ്പൊ രാജാവ് യുധിഷ്ഠിരൻ ചോദിക്കുകയാണ്, അവിടെ വന്നിട്ടുള്ള കൃപാചാര്യരുടെ നേതൃത്വത്തിലുള്ള കുറെ ബ്രാഹ്മണരാണ് അവിടെ ഉള്ളത്. അപ്പം അവരോട് ചോദിച്ചു, എന്താ ചോദിക്കുന്നത്? അല്ലയോ മഹാത്മാക്കളെ, മറ്റുള്ള ഈ രാജവംശത്തിൽ ജനിച്ചിട്ടുള്ള മറ്റ് രാജാക്കന്മാരെ തന്നെ ഇവ രാജർഷിയായി തീരുമോ, രാജാവായി തീരുമോ, അല്ലെങ്കിൽ ചക്രവർത്തിയായി തീരുമോ എന്നല്ല ചോദിക്കുന്നത്. എന്താ ചോദിക്കുന്നത്? രാജർഷി ആയി തീരുമോ. രാജർഷി എന്ന് പറഞ്ഞ എന്താണ്? ഋഷി തുല്യനായിരിക്കണം. ഒരു രാജാവിന്റെ പദവി ഏറ്റെടുത്തു കഴിഞ്ഞാല് അതിനുശേഷം അവർക്ക് സ്വന്തമായ താല്പര്യങ്ങൾ ഉണ്ടാവാൻ പാടില്ല. പ്രജകൾക്ക് എന്താണോ നല്ലത്, എല്ലാവരെയും എങ്ങനെയാണ് ഭക്തന്മാരാക്കാൻ സാധിക്കുക, എല്ലാവരെയും എങ്ങനെയാണ് സന്തോഷവാന്മാരാക്കി തീരാക്കാൻ സാധിക്കുക എന്നുള്ളത് മാത്രമായിരിക്കും അവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പൊ അവർക്ക് വേണ്ടിയുള്ള ഒരു ജീവിതമാണ്, അവർക്ക് വേണ്ടി ഒഴിഞ്ഞു വെക്കുക എന്ന് പറയില്ലേ, അതാണ് രാജർഷി എന്ന് പറയുന്നത്. അവർ സ്വയം ഒരു ഋഷി തുല്യമായ ജീവിതമാണ് നയിക്കുന്നത്. അപ്പൊ നമ്മൾ പലപ്പോഴും നമുക്ക് തോന്നും ഇവർക്കൊക്കെ കുറെ ഭാര്യമാരുണ്ടെന്നൊക്കെ കേൾക്കാറുണ്ടല്ലോ ഈ രാജാക്കന്മാർക്കൊക്കെ. ജനകരാജാവിന് നമ്മൾ മഹാ ജനങ്ങളിലെ ഒരാളായിട്ടാണ് പറയുക. ജനകരാജാവിന് കുറെ ഭാര്യമാരും ഉണ്ടായിരുന്നു അല്ലെ. അപ്പൊ അങ്ങനെ എന്നിട്ടും എന്തുകൊണ്ടാണ് അവരെങ്ങനെ രാജർഷി എന്ന് പറയുന്നത് എന്ന് പറഞ്ഞത്? അപ്പൊ അതിന്റെ അർത്ഥം എന്താണെന്നുണ്ടെങ്കിൽ, ഒരു രാജാവ് എന്ന് പറയുമ്പോ അവരെപ്പോഴും യുദ്ധം ചെയ്യുന്ന ആൾക്കാരാണ് അല്ലെ. അപ്പം അതുകൊണ്ട് ക്ഷത്രിയന്മാർക്ക് എപ്പോഴും ഒന്നിൽ കൂടുതൽ ഭാര്യമാര് അനുവദനീയായിരുന്നു. കാരണം എന്താണെന്നുണ്ടെങ്കിൽ അവരെപ്പോഴാണ് മരിച്ചു പോകാൻ അറിയില്ല. അനന്തരാവകാശികളിൽ ഒരാളെങ്കിലും വേണം ആ രാജ്യം ഭരിക്കാനുള്ളത് കൊണ്ട് അവർക്ക് കൂടുതൽ മക്കൾ ഉണ്ടാവണം എന്നുള്ളത് ഒരു ആവശ്യമായിരുന്നു. അപ്പൊ അങ്ങനത്തെ ഒരു കാര്യം കൊണ്ടാണ് അവർക്ക് അങ്ങനത്തെ ഒരു അനുവാദം ലഭിച്ചിരുന്നത്. പക്ഷെ ഇവരൊക്കെ എങ്ങനെയായിരുന്നു എന്നുണ്ടെങ്കിൽ അവർ ശുദ്ധഭക്തന്മാരായിരുന്നു. അവരൊരു കുട്ടിയെ ഉണ്ടാക്കും. ഇപ്പൊ നമ്മൾ പറയുന്നുണ്ടല്ലോ, ഒരു വിവാഹം നമ്മൾ കഴിക്കുന്നത് ദൈവഭക്തിയുള്ള കുട്ടികളെ ഉണ്ടാക്കാനാണ് എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ശാസ്ത്രങ്ങൾ പറയുന്നത്. ആ ഒരു ലക്ഷ്യം വെച്ച് മാത്രമാണ് അത്തരം ബന്ധങ്ങൾ അവർ പുലർത്തിയിരുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഒരു എന്താ പറയാ ലൈംഗിക താല്പര്യങ്ങള് പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ടല്ല അന്നത്തെ രാജാക്കന്മാരൊന്നും 2 or 3 ഭാര്യമാരെ വെച്ചിരുന്നത്. അത് നമ്മളുടെ തെറ്റായ ധാരണകളാണ് അതൊക്കെ. അപ്പൊ അവരൊക്കെ തന്നെ എങ്ങനെയുള്ള ആൾക്കാരായിരുന്നു? രാജർഷിമാരായിരുന്നു. നാമധേയത്താൽ തന്നെ പുണ്യവാനും തന്റെ നേട്ടങ്ങളാൽ പ്രശസ്തനും മഹനീയനുമായി തീരുമോ. അപ്പൊ ഇത് ചോദിച്ചത് എങ്ങനെ ഈ നേട്ടങ്ങൾ കൊണ്ട്, അതായത് അവര് പൂർവികരന്മാരെ പോലെ തന്നെ പ്രശസ്തരായി തീരുവോ, പുണ്യവാനായിരിക്കുമോ എന്നൊക്കെ ചോദിക്കുകയാണ് യുധിഷ്ഠിരൻ. എല്ലാവർക്കും ഉണ്ടാവൂലേ ആകാംക്ഷ. കാരണം അവന്റെ അച്ഛൻ മരിച്ചു, അമ്മയാണ് ഉള്ളത്, ബാക്കി എല്ലാ പൗത്രന്മാരും മരിച്ചു കഴിഞ്ഞു.
അപ്പൊ ഈ ഒരു കുട്ടിയുടെ ഇതിലാണ് അടുത്ത തലമുറ പോവാൻ പോകുന്നത്. അപ്പൊ അത്രയും എക്സ്പെക്ടേഷൻ ആണ് അല്ലെ ആ കുട്ടിയുടെ മേലെ. ഭാവാർത്ഥം ശ്രീല പ്രഭാതിക്ക് ജയ്. യുധിഷ്ഠിരന്റെ പൂർവികന്മാരെല്ലാവരും ശ്രേഷ്ഠരായ പുണ്യാത്മാക്കളും രാജർഷികളും അവരുടെ മഹത്തായ നേട്ടങ്ങളാൽ പുകഴ്പെട്ടവരുമായിരുന്നു. രാജസിംഹാസനത്തിൽ ഇരുന്ന ഋഷിമാരായിരുന്നു അവരെല്ലാവരും. ആകയാൽ രാജ്യത്തെ സർവ്വ പ്രജകളും ആമോദചിത്തരും പുണ്യാത്മാക്കളും സുശീലരും ഐശ്വര്യ സമ്പൂർണരും ആത്മീയമായി പ്രബുദ്ധരുമായിരുന്നു. അപ്പൊ എന്താണ് ശുദ്ധ ഭക്തന്മാരായിട്ടുള്ള ആൾക്കാരുടെ ഗുണങ്ങൾ എന്താണ്? എല്ലാ ഐശ്വര്യങ്ങളും ഐശ്വര്യങ്ങളും അവർക്ക് ഭഗവാൻ കൊടുക്കും എന്നുള്ളതാണ്. അപ്പൊ രാജസിംഹാസനത്തിൽ ഇരുന്ന ഋഷിമാരായിരുന്നു അവരെല്ലാവരും. അപ്പൊ എങ്ങനെയാണ് അത് അവർക്ക് മാത്രമല്ല അതിന് അനുഗ്രഹം ലഭിച്ചിരുന്നത്. ആർക്കൊക്കെയാണ്? എല്ലാ പ്രജകൾക്കും. അവര് സന്തോഷവാന്മാരായിരുന്നു, പുണ്യാത്മാക്കളായിരുന്നു, അതുപോലെ നല്ല ശീലമുള്ളവരായിരുന്നു അല്ലെ. ഇപ്പൊ കലിയുടെ ഇതില് എന്താണ് പരീക്ഷിത മഹാരാജാവിന്റെ അടുത്തതിൽ നമ്മൾക്ക് അറിയാം അല്ലെ, കലിയെ മാറ്റി നിർത്തി ആ രാജ്യത്തിൽ നിന്ന്. ഏറ്റവും അവസാനം ആ എന്താ പറയാ പാമ്പിനെ ഇതാവുന്ന സമയത്താണ് പുരുഷൻ ആ പരീക്ഷത്തിന്റെ അടുത്ത് വരുമ്പോഴാണ് അവിടെ പ്രോബ്ലം വരുന്നത്. അതുവരയ്ക്കും അത്രയും എല്ലാ ജനങ്ങളും എങ്ങനെയുള്ള ആൾക്കാരായിരുന്നു? ദൈവഭക്തന്മാരായിട്ട് ഏറ്റവും സന്തുഷ്ടരായിട്ടുള്ള ആൾക്കാരായിരുന്നു. മഹാത്മാക്കളുടെ കർക്കശമായ നിർദ്ദേശത്തിന് കീഴിലും ആത്മീയ അനുശാസനങ്ങൾക്ക് വിധേയമായും പരിശീലിതരായിരുന്നു അത്തരം ശ്രേഷ്ഠ രാജർഷികൾ. തൽഫലമായി രാജ്യം പുണ്യാത്മാക്കളാൽ സമൃദ്ധമായ ആത്മീയ ജീവിത നിർഭരമായ ആനന്ദഭൂമിയായിരുന്നു. മഹാരാജാവ് യുധിഷ്ഠിരൻ തന്റെ പൂർവികരുടെ ശരീപകർപ്പായിരുന്നു. ആകയാൽ തനിക്കു ശേഷം വരുന്ന രാജാവ് ശരിക്കും തന്റെ ശ്രേഷ്ഠരായ പൂർവികരെ പോലെ ആയിത്തീരണമെന്ന് അദ്ദേഹം കാംക്ഷിച്ചു. ബ്രാഹ്മണ പണ്ഡിതരുടെ ജ്യോതിശാസ്ത്രപരമായ ഗണനങ്ങളാൽ ജാതനായ ശിശു ഒന്നാം തരം ഭഗവത് ഭക്തനാണെന്ന് അറിഞ്ഞതിൽ അദ്ദേഹം സന്തോഷവാനായിരുന്നു. ഈ നിലയിൽ അദ്ദേഹത്തിന്റെ ശ്രേഷ്ഠ പൂർവികരുടെ കാലടികളെ ഈ ശിശുവും പിന്തുടരുമോ എന്ന് ഉറപ്പായി അറിയുവാൻ അദ്ദേഹം ആഗ്രഹിച്ചു. രാജവാഴ്ചയുടെ രീതിയാണത്. ഭരണത്തിലിരിക്കുന്ന രാജാവ് ധർമ്മിഷ്ഠനും ധീരോദാത്തനുമായ ഭഗവത് ഭക്തനും അക്രമികൾക്ക് ഭയത്തിന്റെ മൂർത്തിഭാവവുമായിരിക്കണം. അപ്പൊ എങ്ങനെ ഉണ്ടാവണം ഒരു രാജാവ്? അത്രയും ഭഗവത് ഭക്തനായിരിക്കണം. നല്ല ആളുകൾക്ക് എങ്ങനെ ഉണ്ടാവണം? രാജധർമ്മിഷ്ഠനായിരിക്കണം, അവരെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളായിരിക്കണം. എന്നാൽ തെറ്റ് ചെയ്യുന്ന ഒരാൾക്കോ അത്രയും ഭയം ഉണ്ടായിരിക്കണം ആ രാജാവിന്റെ മേലെ. എപ്പോ വേണമെങ്കിലും നമ്മുടെ ജീവിതം അവസാനിക്കും, രാജാവ് അറിഞ്ഞു കഴിഞ്ഞാൽ തീർന്നു എന്നുള്ള ഒരു പേടി അവരുടെ ഉള്ളിലുണ്ടായിരിക്കണം. അപ്പൊ നിർദോഷികളായ പ്രജകളെ ഭരിക്കുവാൻ തുല്യ യോഗ്യതയുള്ള ഒരു അനന്തരാവകാശിയെയും രാജാവ് നൽകണം. മനസ്സിലായി? ഇപ്പൊ കണ്ടോ, ഒരു രാജാവിന്റെ ചുമതലയാണ് നിന്ന്, അതായത് അത്രയും തന്റെ തുല്യ യോഗ്യതയുള്ള ഒരു അനന്തരാവകാശിയെ രാജാവ് കൊടുക്കണം എന്നുള്ളത്. അപ്പൊ ആധുനിക ജനാധിപത്യ സമ്പ്രദായത്തിൽ ജനങ്ങൾ ശൂദ്ര ഗുണമോ അതിലും താഴ്ന്നവരോ ആയി അധപ്പതിച്ചിരിക്കുന്നു. അപ്പൊ നമ്മുടെ കലിയുഗത്തില്, അതായത് ഇപ്പോഴത്തെ സമയത്ത് എങ്ങനെയാണ്, ഏത് ആൾക്കാരാണോ ഭരിക്കുന്നത് അവരെ മക്കളൊക്കെ എന്തായാലും ആ പൊളിറ്റിക്സിൽ വരും, അവര് ആ പദവികൾ ലഭിക്കും. പക്ഷെ എന്നിട്ട് എന്താ ഉണ്ടാവുക? ഇപ്പൊ നമ്മൾ നോക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് സ്വത്തുക്കൾ അവർ ചേർക്കുന്നുണ്ടാവും അവരുടെ പേരിൽ, അവർ അനന്തരാവകാശികളുടെ പേരിൽ. അങ്ങനെയൊക്കെയാണ് നമ്മൾ അധികവും കാണുക അല്ലെ. വളരെ റയറായിട്ടാണ് ഒരു നല്ല എന്താ പറയാ എല്ലാ ഗുണങ്ങളുള്ള ഒരാളെയൊക്കെ കാണാനായിട്ട് സാധിക്കുക. അതാണ് ശൂദ്രനോ അതിലും താഴ്ന്നവരോ ആയി അധപ്പതിച്ചിരിക്കുന്നു. കാരണം വിവേചന ബുദ്ധി ഇല്ല. എന്താണ് നമ്മളുടെ യഥാർത്ഥ ധർമ്മം എന്നുള്ളത് അറിയാനുള്ള ബോധം എല്ലാവർക്കും നശിച്ചിരിക്കുന്നു എന്നുള്ള പോലെയാണ്. ഞാൻ എന്നുള്ളത് വിട്ടിട്ട് നമ്മൾ എന്നുള്ള ഒരു കൺസെപ്റ്റ് നമ്മൾ മറന്നുപോയി കഴിഞ്ഞു. ഇപ്പോ എനിക്ക് നന്നാവണം, ഞാൻ മേലേക്ക് എത്തണം, അല്ലെങ്കിൽ എന്റെ വീട് മാക്സിമം ഒരു റൗണ്ടാണ് അത്, ഒരു ചെറിയ, അതായത് എന്താണ് ഒരു തവള എന്താണ് കിണറ്റിന്റെ ഉള്ളിലിരിക്കുന്ന അവസ്ഥയിലാണ് നമ്മൾ പോയി കഴിഞ്ഞിരിക്കുന്നത്. കാരണം അതിന് മേലെ എന്താണ് നടക്കുന്നത്? ഇതിന് വിശാലമായ ഒരു ലോകം അപ്പുറത്തുണ്ട്. നമ്മൾ വളരെ വലുതെന്ന് കരുതുന്നത് വളരെ തുച്ഛമാണ് എന്നുള്ളത് മനസ്സിലാക്കാനുള്ള ബോധം നമ്മൾക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നുള്ള അവസ്ഥയിലാണ്. അങ്ങനെയാണ് ഭരണകൂടം ഇപ്പോഴത്തെയും അല്ലെ. ഭരണകൂടമാകട്ടെ അവരുടെ പ്രതിനിധിയാൽ നടത്തപ്പെടുന്നു. ആ പ്രതിനിധി ശാസ്ത്രരീതിയായ ഭരണ നിർവഹണ വിദ്യാഭ്യാസം അനുസരിച്ച് പരിശീലിപ്പിക്കപ്പെട്ടയാളല്ല. ആകയാൽ മുഴുവൻ പരിതസ്ഥിതിയും കാമലോഭങ്ങളായി പ്രകടമാകുന്ന ശൂദ്രഗുണങ്ങളാൽ പൂരിതമായിരിക്കുന്നു. ശൂദ്രഗുണം എന്ന് പറയുമ്പോഴാണ് എന്താണ് നമ്മൾക്ക് ഓവറായിട്ട് തിങ്ക് ചെയ്യാനുള്ള കഴിവ് ഇല്ലാണ്ടാവുമ്പോ, ബുദ്ധി കുറയുമ്പോ എന്താ നമ്മൾ ചെയ്യുക? നമ്മൾ ചെയ്യുന്നതെല്ലാം ശരി എന്നുള്ള ലെവലിലേക്ക് നമ്മൾ മാറുകയാണ് ചെയ്യുന്നത്. അതാണ് ശൂദ്രഗുണം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. മറ്റുള്ളവരുടെ ലെവലിൽ നിന്നിട്ട് ചിന്തിക്കാനുള്ള കഴിവില്ലാണ്ടിരിക്കുക. അതുപോലെ രണ്ടുപേരും തമ്മിൽ എന്തുകൊണ്ടാണ് തല്ലുകൂട്ടം വരുന്നത്? എന്റേതാണ്, ഇത് എനിക്ക് അവകാശപ്പെട്ടതാണ് എന്നുള്ള ലെവലിൽ നമ്മൾക്ക് തോന്നുമ്പോഴാണ് മറ്റുള്ള ഒരാളായിട്ട് നമ്മൾ വഴക്ക് കൂടുന്നത് അല്ലെ.
ഒന്നാലോചിക്കും. അത് യഥാർത്ഥത്തിൽ അത് ആരുടേതാണ് അല്ലെ നമ്മൾ ആലോചിച്ചു കഴിഞ്ഞാൽ ആ വഴക്കിന്റെ ആവശ്യമില്ല. കാരണം എന്റെയും നിന്റെയും അല്ലാത്തൊരു സാധനത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ തല്ലുകൂടുന്നത്. അതുപോലെ തന്നെ ചിലപ്പോൾ വേറൊരാളുടെ അപ്പുറത്തെ വീട്ടിലത്തെ ആളുടെ കാര്യം പറഞ്ഞിട്ടാണ് അവർക്ക് അത് ഉണ്ടായിരുന്നു എന്ന് ഒരാൾ പറയുന്നു, ഇല്ലാന്ന് ഒരാൾ പറയുന്നു. ഈ തരത്തിലും കൂടി നമ്മൾ വഴക്കുണ്ടാക്കാറുണ്ട് വീട്ടില്. അത് കഴിഞ്ഞ് കുറേ നേരം കഴിഞ്ഞിട്ട് ആലോചിക്കും നമ്മൾ, അയ്യോ ഇത് ആർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ തല്ലുകൂടിയിരുന്നത്, എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ തല്ലുകൂടിയെന്ന് ആലോചിക്കുമ്പോഴാണ് നമ്മൾക്ക് തോന്നുക എത്ര മോശം അവസ്ഥയിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത് എന്നുള്ളത്. അപ്പം ആകയാൽ മുഴുവൻ പരിതസ്ഥിതിയും കാമലോപങ്ങളായി പ്രകടമാകുന്ന ശൂദ്രഗുണങ്ങളാൽ പൂരിതമായിരിക്കുന്നു. അപ്പൊ കാമം, ലോപം, മതം, മാത്സര്യം, ഇതൊക്കെയാണ് കലിയുഗത്തിന്റെ ദോഷങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുള്ളത്. ഇതെല്ലാം ആരെ ഗുണമായിട്ടാണ് പറയുന്നത്? ശൂദ്രഗുണമായിട്ടാണ് പറയുന്നത് കേട്ടോ. അത്തരം ഭരണാധികാരികൾ ദിനം പ്രതി തമ്മിൽ കലഹിക്കുകയും പാർട്ടിയുടെയും പാർട്ടി വിഭാഗങ്ങളുടെയും സ്വാർത്ഥത നിമിത്തം മന്ത്രിസഭയിലെ അംഗങ്ങൾ കൂടെ കൂടെ മാറിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ഓരോരുത്തരും മരണം വരെ രാജ്യത്തിന്റെ വിഭവങ്ങളെ ചൂഷണം ചെയ്യാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ ബലാത്കാരമായി പുറത്താക്കുന്നത് വരെ രാഷ്ട്രീയ ജീവിതത്തിൽ നിന്നും ആരും വിരമിക്കുന്നില്ല. ആരെങ്കിലും വിരമിക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടോ? 5 കൊല്ലം ഞാൻ നന്നായിട്ട് ഭരിച്ചു ഞാൻ പോട്ടെ എന്ന് ആരെങ്കിലും പറയാറുണ്ടോ? വീണ്ടും ആ സ്ഥാനത്തേക്ക് എത്തണം എന്നല്ലേ എല്ലാവരും ആഗ്രഹിക്കുന്നത്. അത്തരം തരം താഴ്ന്ന വ്യക്തികൾക്ക് ജനങ്ങൾക്ക് നന്മ ചെയ്യാൻ എങ്ങനെ സാധിക്കും? അഴിമതിയും ഉപജാപവും കപട്യവുമാണ് പരിണത ഫലം. വിവിധ പദവികളുടെ അധികാരം അവർക്ക് നൽകുന്നതിന് മുമ്പ് ഭരണാധികാരികൾ എത്രത്തോളം ആദർശ യോഗ്യരായിരിക്കണമെന്ന് അവർ ശ്രീമദ് ഭാഗവതത്തിൽ നിന്നും അഭ്യസിക്കണം. അപ്പൊ നമ്മുടെ പ്രഭുപാദയാണ് ഈ പുസ്തകം നമ്മൾക്ക് തന്നിട്ടുള്ളത് അല്ലെ, ഭാഗവതത്തിന്റെ ആ ഗുരുവിന്റെ ഇതിലാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ പ്രഭുപാദ എപ്പോഴും പറയും എന്താണ്, ശുദ്ധഭക്തന്മാരായിരിക്കണം നമ്മളുടെ ഭരണാധികാരികൾ എന്ന്. എന്താ കാരണം? ശുദ്ധഭക്തന്മാരായി കഴിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് എനിക്ക് വേണമെന്നുള്ള ആഗ്രഹം ഉണ്ടാവില്ല. കാരണം എല്ലാം ഭഗവാന്റേതാണെന്ന് അവർക്ക് അറിയാം അല്ലെ. അപ്പൊ അത് എല്ലാവർക്കും ഈക്വൽ ആയിട്ട് വിഭജിക്കണം, എല്ലാവരും സന്തോഷമായിരിക്കണം. അതായിരുന്നു ഈ രാജർഷിമാര് ചെയ്തിരുന്നത്. അപ്പൊ നമ്മൾക്ക് ചില സമയത്ത് നമ്മൾക്ക് തോന്നും ഈ ഒരു ഡെമോക്രാറ്റിക് എന്ന് പറയുന്നത് ഒരുപാട് ആൾക്കാർ ചേർന്നിട്ടുള്ള ഒരു സംഘടന മാതിരിയാണ് അല്ലെ നമ്മളുടെ ഭരണം എന്നൊക്കെ പറയുന്നത്. അതില് 4 പേര് ചീത്തയായാൽ മതി, അത് ഫുൾ അതിനെ പറ്റി. അതായത് ഒരു കുടം പാലിൽ വന്നു കഴിഞ്ഞിട്ട് ഒരു തുള്ളി വിഷം വന്നു കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക? ആ പാല് മുഴുവൻ കേടുവന്ന് പോവും അല്ലെ. അതുപോലെ എന്താണ്, അപ്പൊ കുറച്ച് പേര് ചീത്തയായാൽ മതി ആ ഭരണം മുഴുവൻ ആവാനായിട്ട്. അപ്പൊ ചില സമയത്ത് ഒരു നല്ല ശുദ്ധഭക്തനായിട്ടുള്ള ഒരു രാജാവാണ് അന്ന് ഭരിച്ചിരുന്നത് എന്നുണ്ടെങ്കിൽ എല്ലാ പ്രജകളും സന്തുഷ്ടരായിരുന്നു, അത് നല്ല കാര്യമായിരുന്നു. എന്നാൽ ആ ഒരാൾ ചീത്തയായി കഴിഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെതായിട്ടുള്ള ദോഷങ്ങളും ഉണ്ടാവും, ഇല്ല എന്ന് പറയാൻ പറ്റില്ല. അപ്പൊ ഇത് കുറച്ചും കൂടി ബെറ്റർ ആയിട്ടുള്ള വ്യവസ്ഥയാണ് നമ്മൾക്ക് തോന്നും. പക്ഷെ ഇപ്പൊ എന്താണ്, ഇപ്പൊ എല്ലാവരും സ്വയം നിലം, അതായത് സ്വാർത്ഥതയ്ക്ക് വേണ്ടി മാത്രം ഇരിക്കുന്ന തരത്തിൽ നമ്മൾ അധപ്പതിച്ചുകൊണ്ടിരിക്കുന്നത് കാരണം കൊണ്ടാണ് ഇത്രയ്ക്കധികം പ്രോബ്ലംസ് നമ്മൾ ഫേസ് ചെയ്യുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. ശ്ലോകം 19, ഇതിന്റെ ആദ്യത്തെ പാരഗ്രാഫ് മാത്രം നോക്കാം കേട്ടോ. ശ്രീ ബ്രാഹ്മണ ഊച്ചുഹു. അപ്പൊ ഈ ബ്രാഹ്മണന്മാര് മറുപടി പറയും. പ്രജാവിദ സാക്ഷാത് മാനവഃ ബ്രഹ്മണ്യ സത്യസന്ധശ്ച രാമോദാശരഥി യഥാ ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ. ബ്രാഹ്മണ, ശ്രേഷ്ഠരായ ബ്രാഹ്മണർ, ഊച്ചുഹു പറഞ്ഞു, പാർത്ഥ, ഹേ പൃഥ്വിയുടെ പുത്ര, പ്രജ ജാതരായവർ, അവിത പരിപാലകൻ, സാക്ഷാത് നേരിട്ട്, ഇക്ഷാകുഹു ഇവ രാജാവ് ഇക്ഷാകുവിനെ പോലെ, മാനവക മനുപുത്രൻ, ബ്രഹ്മണ്യക ബ്രാഹ്മണരോട് ആദരവുള്ളവരും അനുവർത്തികളും, സത്യസന്ധക സത്യസന്ധൻ, ച രാമക പരമദിവ്യോത്തമ പുരുഷൻ രാമൻ, ദാശരഥി മഹാരാജാവ് ദശരഥന്റെ പുത്രൻ, യഥാ അദ്ദേഹത്തെ പോലെ. വിവർത്തനം. ശ്രീല പ്രപാദിക്ക് ജയ്. പണ്ഡിത ബ്രാഹ്മണർ പറഞ്ഞു, അല്ലയോ പൃഥാപുത്ര, ഈ ശിശു പ്രജാപരിപാലനത്തിൽ അനുപുത്രനായ മഹാരാജാവ് ഇക്ഷാകുവിനെ പോലെയും ബ്രാഹ്മണീയ തത്വങ്ങൾ അനുവർത്തിക്കുന്നതിൽ വിശേഷിച്ചും സത്യസന്ധതയിൽ ദശരഥ മഹാരാജാവിന്റെ പുത്രനായ പരമദിവ്യോത്തമ പുരുഷൻ ശ്രീരാമനെ പോലെയും ഇരിക്കും. അപ്പൊ അതിന് ബ്രാഹ്മണർ എന്താണ് മറുപടി പറഞ്ഞത്? മഹാരാജ ഇക്ഷാകുവിനെ പോലെയാണ് ബ്രാഹ്മണീയ തത്വങ്ങൾ അനുവർത്തിക്കാൻ വേണ്ടിയിട്ട് ഫോളോ ചെയ്യുന്നതിൽ തീർച്ചയായിട്ടും ഒരു ബ്രാഹ്മണന്റെ ക്വാളിറ്റി കാണിക്കും. ആണ് ഇപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്നുണ്ടെങ്കിൽ, ഒരു രാജാവ് ക്ഷത്രിയനാണെന്നുണ്ടെങ്കിലും അവർക്ക് എന്ത് ക്വാളിറ്റിയാണ് ഉണ്ടാവേണ്ടത്? ബ്രാഹ്മണന്റെ ക്വാളിറ്റി ഉണ്ടായിരിക്കണം. കാരണം തനിക്ക് വേണ്ടി ഒന്നും വേണ്ട എന്നുള്ള ക്വാളിറ്റി ഉള്ളത് ബ്രാഹ്മണർക്കാണ്.
അതാണ് സത്വഗുണം എന്ന് നമ്മൾ യഥാർത്ഥത്തിൽ പറയുന്നത്. ആ ഗുണം കൂടി അവർക്ക് ഉണ്ടായിരിക്കണം. അതാണ് ഇവിടെ പറയുന്നത്. നോക്കൂ, മഹാരാജാവ് ഇക്ഷാകുവിനെ പോലെ ബ്രാഹ്മണീയ തത്വങ്ങൾ അനുവർത്തിക്കുന്നു, അല്ലെ? ഇനി എന്താ, അതായത് ബ്രാഹ്മണന്മാരുടെ ഉപദേശപ്രകാരം, കൃപാചാര്യരെയാണെങ്കിൽ കൃപാചാര്യരുടെ ഉപദേശപ്രകാരം പ്രവർത്തിക്കാൻ റെഡി ആയിരിക്കും ആര്? പരീക്ഷിത്ത് എന്നാണ് പറയുന്നത്. പിന്നെയോ സത്യസന്ധതയിലോ ദശരഥ മഹാരാജാവിന്റെ പുത്രനായ പരമദിവ്യോത്തമൂർത്തി ശ്രീരാമനെ പോലെയും ഇരിക്കും. അതാണ് ഇപ്പൊ എത്ര വലിയ ഒരു കാര്യമാണെന്ന് ആലോചിച്ച് നോക്കൂലേ. അപ്പൊ ശ്രീരാമനെ പോലെയാണ് എന്ന് പറയും, മര്യാദ പുരുഷോത്തമനാണ്, അല്ലേ? അത് നമ്മളെ ആരുടെയും ഒരു എന്താ പറയുക മോഡലായിട്ട് എപ്പോഴും നമ്മൾ പറയുക, തെറ്റ് ചെയ്യില്ല എന്നുള്ളൊരു മോഡലായിട്ട് നമ്മൾ എപ്പോഴും പറയുക ശ്രീരാമദേവനെയാണ്. അപ്പൊ ഈ രണ്ട് ഗുണങ്ങളും ഉണ്ടായിരിക്കും എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. ഇനിയിപ്പോ അടുത്ത ഭാവാർത്ഥം തുടങ്ങിയാലും നമ്മൾക്ക് അവസാനിപ്പിക്കാനായിട്ട് സാധിക്കില്ല. അപ്പോ നമ്മൾക്ക് നാളെ നോക്കാം കേട്ടോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. നമോ